Hello friends, welcome back to our channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഹോം മെയ്ഡ് ഷവർമയുടെ റെസിപ്പി ആയിട്ടാണ്. വളരെ പെട്ടെന്ന് തന്നെ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഷവർമ റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു 300 ഗ്രാം ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ ഗരം മസാലയും, ഇതിലേക്ക് ഞാനൊരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ഉപ്പ് ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാൻ 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും 2 ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് കൈവച്ച് തിരുമ്പി മിക്സ് ചെയ്തെടുക്കാം. മസാലയൊക്കെ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ നമുക്കൊന്ന് മിക്സ് ചെയ്ത് മാറ്റാം. ഇനി ഞാനൊരു പാത്രത്തിൽ കുറച്ച് ഓയിൽ എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് സൺഫ്ലവർ ഓയിലാണ്. നിങ്ങളിതുപോലെ ഏതെങ്കിലും ഒരു റിഫൈൻഡ് ഓയിൽ ഉപയോഗിക്കാൻ ശ്രമിക്കുക. വെളിച്ചെണ്ണ ഒന്നും ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഒരുപാട് എണ്ണ ഒന്നും ഉപയോഗിച്ചിട്ടില്ല, നമ്മൾ ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്. അപ്പോൾ കുറഞ്ഞ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഈ ചിക്കൻ്റെ 2 ഭാഗവും നമുക്ക് നന്നായിട്ടൊന്ന് നെരിച്ചെടുക്കണം. ഇപ്പോൾ ഒരു സൈഡൊക്കെ വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ചിക്കൻ ഒന്ന് ആറാൻ വേണ്ടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് ചെറിയ ചെറിയ പീസസായി കട്ട് ചെയ്ത് മാറ്റണം. ഞാൻ ചിക്കൻ്റെ എല്ലാ പീസും ചെറുതാക്കി കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 1/2 കപ്പ് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ ഒരു 1/2 കപ്പ് ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ക്യാരറ്റും, ഒരു 1/2 കപ്പ് ക്യാബേജും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു 1/4 കപ്പ് കുക്കുംബറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത വെജിറ്റബിൾസ് ഇതിൽ നിന്ന് അവോയ്ഡ് ചെയ്യാവുന്നതാണ്. ഇനി ആവശ്യമുള്ളവർക്ക് തക്കാളി കൂടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു ടേബിൾ സ്പൂൺ മല്ലിയിലയും കൂടി ചേർത്തിട്ടുണ്ട്. കുറച്ച് സ്പൈസിന് വേണ്ടിയിട്ട് കുറച്ച് പെപ്പർ പൗഡറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. വിനാഗിരി ഇല്ലെങ്കിലും പ്രശ്നമില്ല, നാരങ്ങാനീര് ചേർത്താലും മതി. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലായിടത്തും മസാല എത്തുന്ന വിധത്തിൽ നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഒരു ബട്ടർ പേപ്പർ എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ബട്ടർ പേപ്പറിലാണ് ഷവർമ ഒന്ന് റോൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ ബട്ടർ പേപ്പറിന് മുകളിൽ ഒരു കുബൂസ് വെച്ചിട്ടുണ്ട്. ഹോം മെയ്ഡ് കുബൂസിൻ്റെ റെസിപ്പി ഞാൻ നേരത്തെ ചെയ്തിരുന്നു. ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇനി കുബൂസിന് മുകളിൽ നമുക്ക് കുറച്ച് മയണൈസ് ചേർത്ത് കൊടുക്കാം. മയണൈസിൻ്റെ റെസിപ്പിയും നമ്മൾ നേരത്തെ ചെയ്തതാണ്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നെ കൊടുക്കാം. അപ്പോൾ വീഡിയോ കാണാത്തവർക്ക് ആ ലിങ്കിലൂടെ വീഡിയോ കാണാവുന്നതാണ്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ്സ് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഈ ബട്ടർ പേപ്പർ കൂട്ടി നമുക്കിതൊന്ന് റോൾ ചെയ്തെടുക്കണം. ഇതുപോലെ നന്നായി ടൈറ്റായിട്ട് റോൾ ചെയ്തതിന് ശേഷം ബാക്കി ഭാഗം ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് അടുക്കി വെച്ച് കൊടുക്കാം. ഇതുപോലെ എല്ലാ കുബൂസും നമുക്കൊന്ന് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ ഈ കൊറോണയുടെ ടൈമൊക്കെ ആയതുകൊണ്ട് ചെറിയ കുഞ്ഞുങ്ങളായിട്ട് നമുക്കൊന്ന് പുറത്ത് പോകുന്ന അത്ര സേഫ് അല്ല. അപ്പോൾ കുട്ടികൾക്ക് നമുക്ക് വീട്ടിൽ തന്നെ വളരെ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടമാകും. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യുമ്പോൾ ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്.